ഹായ് ഓൾ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഗ്രോ വിത്ത് മീ കിയ. കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഹിക്കപ്സ് അഥവാ ഇക്കിളിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുമെന്ന്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ് ഹിക്കപ്പ് അഥവാ ഇക്കിൾ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. സോ ഹീക്കപ്സ് ഇത് വളരെ നോർമലായിട്ട് കുഞ്ഞുങ്ങളിൽ എല്ലാവരും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളിൽ ഇതുമൂലം ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ അവർക്ക് ബ്രീതിങ് ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും വേദന അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് ഹീക്കപ്സ് മൂലം ഉണ്ടാവുന്നില്ല. അതുമാത്രമല്ല, ഇൻഫാക്ട് കുറേ ബേബികൾ ഹീക്കപ്സ് ഉള്ള ടൈമിൽ തന്നെ കിടന്നുറങ്ങാറ് പോലും ഉണ്ട്. സോ അത്രയും നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹീക്കപ്പ്. ബട്ട് ചില കുട്ടികളുടെ കാര്യത്തിൽ കുറേ ലോങ് ടൈമിലേക്ക് അവർക്ക് എക്കിള് വരുമ്പം ബ്രീതിങ് ഡിഫിക്കൽട്ടി ഉള്ളതായിട്ട് കാണാറുണ്ട്. അതും വളരെ റെയർ കേസസിൽ മാത്രമേ വരാറുള്ളൂ. സോ ഹീക്കപ്സിനെ പറ്റി കൂടുതൽ വറീഡ് ആവേണ്ട ആവശ്യമില്ല. ഹീക്കപ്സ് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡയഫ്രം പെട്ടെന്ന് കൺട്രാക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ വോക്കൽ കോഡ് പെട്ടെന്ന് അടയുന്നതോ ആണ് ഹീക്കപ്സ് വരാനുള്ള കാരണം. ഹിക്കപ്സ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതിൽ ആദ്യത്തേതാണ് നമ്മൾ ഫീഡ് കൊടുക്കുന്നത്. കുഞ്ഞ് വളരെ കരഞ്ഞ് അവർക്ക് വിശന്ന് ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് കൊടുക്കാതെ ഇടവിട്ട് കുറച്ച് എമൗണ്ടിൽ അവർക്ക് ഫീഡ് ചെയ്യാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ അവർ ഫീഡ് ചെയ്തതിന് ശേഷം ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ നമ്മൾ അവരെ ഒന്ന് തല കുറച്ചൊന്ന് പൊങ്ങിയിരിക്കുന്ന രീതിയിൽ കിടത്തുകയോ അല്ലെങ്കിൽ കയ്യിൽ പിടിക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ കുപ്പിയിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുപ്പിയുടെ നിപ്പിൾ പോർഷൻ മൊത്തം കുഞ്ഞിന്റെ വായിൽ കവറായിട്ടിരിക്കുന്നുണ്ട്. എയർ ഒന്നും അകത്തേക്ക് പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഈ എയർ വയറ്റിൽ ട്രാപ്പ് ആവുമ്പം വയറ് പെട്ടെന്ന് തന്നെ വീർത്ത് വരാനും ഈ ഡയഫ്രം കൺട്രാക്ട് ആവാനായിട്ടും ഒക്കെ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നിപ്പിൾ ഫീഡ് ചെയ്യുമ്പോഴും, അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും നമ്മൾ നിപ്പിൾ പോർഷൻ ആ ബ്ലാക്ക് ഏരിയ മൊത്തം കുഞ്ഞിന്റെ വായിലേക്ക് ഇൻസേർട്ട് ആക്കി വെച്ചിട്ട് വേണം ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഗ്യാസ് വരാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഹിക്കപ്സും വരാനുള്ള ചാൻസ് കുറയും. ഇനി അടുത്തത് നമുക്ക് ഹിക്കപ്സ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഹിക്കപ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം ഫീഡ് ചെയ്യിക്കുന്നതിനൊരു ബ്രേക്ക് എടുത്തിട്ട് അവരെ ബർപ്പ് ചെയ്തിട്ട് അവരുടെ ഗ്യാസ് പുറത്തേക്ക് കളയാൻ ട്രൈ ചെയ്യുക. അവരൊന്ന് അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞിട്ട് അവരുടെ പുറത്തൊന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. അത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പെസിഫയർ ഉണ്ടല്ലോ, കുഞ്ഞിന് നമ്മൾ സക്ക് ചെയ്യാൻ കൊടുക്കുന്ന പെസിഫയർ ഇല്ലേ, അത് കൊടുത്ത് അവർക്ക് കുറച്ച് അതിൽ നിന്നൊരു റിലീഫ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കാരണം ഇത് അവർക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, കണ്ടു നിൽക്കുന്ന നമുക്ക് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. സോ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഒന്നുമില്ല, അത്ര പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾ അവരെ അവരുടെ വഴിക്ക് വിടുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഹിക്കപ്പ് തന്നെ പൊക്കോളും. അല്ല കുറേ ലോങ് ടൈമിലേക്ക് ഹിക്കപ്സ് ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഗ്യാസ് കളയാൻ മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അവരെ ഡിസ്ട്രാക്ട് ചെയ്യാന്നുള്ള മറ്റൊരു മെത്തേഡാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സോ പാട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമില്ല, നിങ്ങൾ തന്നെ അവരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഡിസ്ട്രാക്ട് ആവും. ഈ കാര്യം അവരധികം ശ്രദ്ധിക്കാതിരിക്കുമ്പം ഓട്ടോമാറ്റിക്കലി അത് പൊക്കോളും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് ഈ ടോപ്പിക്കിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങൾ. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും നമ്മുടെ വ്യൂവേഴ്സിനും അതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ടിൽ ദെൻ ബൈ, ടേക്ക് കെയർ.